നിങ്ങൾ ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്നതിൻ്റെ ഭാഗമായി കിട്ടിയ പണം, രാജ്യത്തെ ഒറ്റിക്കൊടുത്തിന് കിട്ടിയ പണം കൊണ്ടാണ് ദേശാഭിമാനി അടക്കം തുടങ്ങിയിട്ടുള്ളത്. അല്ലേ കേസ് കൊടുക്ക്. ഇത് ഇത് അരുൺ ഷോറി അടക്കം നമ്മൾ പുറത്തെഴുതിയുള്ള കാര്യമാണ്. ഒരു സെക്കൻഡ്. അല്ല അല്ല, നിങ്ങൾക്ക് ഭയമാണ്, നിങ്ങൾക്ക് ഭയമാണ്. നിങ്ങൾ നിങ്ങൾ ആ കണ്ടീഷൻ ഒന്നും ഉണ്ടാക്കണം. അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ദേശാഭിമാനി ബ്രിട്ടീഷുകാരൻ്റെ പണം കൊണ്ടാണെന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പിൻവലിച്ചില്ലെങ്കിൽ പിൻവലിക്കാൻ ആവശ്യമായ നിയമനിർമ്മാണം ഉൾപ്പെടെ നടപടി പിൻവലിക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, തെറ്റായ കളവ്, അങ്ങേയറ്റം തെറ്റായ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 100% ശരിയായ കാര്യമാണ് തെളിയിക്കാൻ സാധിക്കുന്ന. ഈ കേരളത്തിൽ നിന്നിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായിട്ട് പൊരുതിയ കമ്മ്യൂണിസ്റ്റുകാരെ പറ്റി അവഹേളിക്കുന്ന നിലപാട് സ്വീകരിക്കുക, പണം വാങ്ങിയിട്ടാണ് ദേശാമനി ഉണ്ടാക്കിയെന്ന് പറയുക, ശുദ്ധ അസംബന്ധം, കളവ്, അങ്ങേയറ്റത്തെ കളവ്, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ദേശാഭിമാനി പത്രം എന്ന് തുടങ്ങിയതാന്ന് സന്ദീപ് വാര്യർ അന്വേഷിക്കാതെ പറഞ്ഞത്. ഞാൻ ഭാഷ പിന്തുണയ്ക്കുകയല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭജിക്കുന്നതിന് മുമ്പ് പാർട്ടിയുടെ മുഖപത്രം ജനയുകയായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയായി മാറിയതിന് ശേഷം തുടങ്ങിയതാണ് ദേശാഭിമാനി. അപ്പോൾ എന്തായാലും ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ട് പോയിട്ട് എത്ര കാലമായി.